ഹായ് വെൽക്കം ടു TeraKnowledge. അപ്പൊ ഇന്നത്തെ ടോപ്പിക് ഇടിമിന്നൽ ഉള്ള സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പൊ നമ്മള് സോഷ്യൽ മീഡിയയിലൊക്കെ കുറെ കാണാറുണ്ട്. ഇടിമിന്നൽ ഉള്ള സമയത്ത് ഒരു യുവാവ് മൊബൈൽ ഫോൺ ഉപയോഗിച്ചു. അപ്പൊ ആ സമയത്ത് ആൾക്ക് ഇടിമിന്നൽ ഏറ്റു. അപ്പൊ മൊബൈൽ ഫോൺ നമ്മൾ ഇടിമിന്നൽ ഉള്ള സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറെ പോസ്റ്റ് നമ്മുടെ ഫേസ്ബുക്കിലും പിന്നെ പല സോഷ്യൽ മീഡിയയിലും നമുക്ക് കാണാൻ സാധിക്കും. വാട്സാപ്പിലൊക്കെ കുറെ മെസ്സേജ് ചെയ്ത് പറഞ്ഞിട്ട് നിങ്ങളും മൊബൈൽ ഉപയോഗിക്കരുത് ഇടിമിന്നൽ സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. അപ്പൊ ഇതിന്റെ വാസ്തവം എന്താണ്? അപ്പൊ ചുരുക്കി ഇതിന്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇടിമിന്നൽ ഉള്ള സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നുള്ളതിന്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ കുഴപ്പമില്ല എന്നുള്ളതാണ്. ഇടിമിന്നലുള്ള സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചതുകൊണ്ട് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോ ഇതെന്തുകൊണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് എങ്ങനെയാണ് ഇടിമിന്നൽ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇടിമിന്നൽ ഉണ്ടാകുന്നത് നമ്മുടെ ക്ലൗഡ്സിൽ, അതായത് മേഘങ്ങളിൽ ചാർജസ് കുമിഞ്ഞു കൂടുന്നതാണ്. അതായത് അതിന് മേഘത്തിന്റെ അടിഭാഗത്ത് നെഗറ്റീവ് ചാർജും മുകൾ ഭാഗത്ത് പോസിറ്റീവ് ചാർജും അടിഞ്ഞു കൂടും. അപ്പൊ ഇങ്ങനെയുള്ള ഉണ്ടാകുമ്പോൾ ഒരു വലിയ പൊട്ടൻഷ്യൽ അവിടെ രൂപപ്പെടും. അപ്പോ 3 തരത്തിൽ ഇടിമിന്നൽ ഉണ്ടാകാം. ഒന്ന്, മേഘത്തിന്റെ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തിലേക്ക് ഇടിമിന്നൽ ഉണ്ടാകാം. അല്ലെങ്കിൽ ഒരു മേഘത്തിൽ നിന്ന് മറ്റൊരു മേഘത്തിലേക്ക് ഇടിമിന്നൽ ഉണ്ടാകാം. അല്ലെങ്കിൽ മേഘത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇടിമിന്നൽ ഉണ്ടാകാം. ഇതിൽ ആദ്യത്തെ 2 കേസിലും നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇടിമിന്നൽ മുകളിൽ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇടിമിന്നൽ മേഘത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഉണ്ടാവുമ്പോൾ അത് നമ്മളെ ഇഫക്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോ ഇടിമിന്നലിൽ പാസ് ചെയ്യണമെങ്കിൽ അതിനെ പറ്റിയൊരു മീഡിയം ഉണ്ടാകണം. അതിന് പാസ് ചെയ്യാൻ കഴിയുന്ന ഒരു മീഡിയം ഉണ്ടാകണം. പക്ഷെ എയർ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഇൻസുലേറ്റിംഗ് ആണ്. അതായത് ഇതിലൂടെ ഇലക്ട്രിക് ഫീൽഡിനല്ല ഒരു ചാർജ് ഫ്ലോ ഉണ്ടാകാൻ കഴിയില്ല. അപ്പോ ഈ ഒരു എയറിനെ അയോണൈസ് ചെയ്താൽ മാത്രമേ അതിലൂടെ കറണ്ടിന് പാസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ ഈ ഹൈ പൊട്ടൻഷ്യൽ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ഇത് ഭൂമിയിലും മേഘത്തിന്റെ ഇടയിലുള്ള എയറിനെ അയോണൈസ് ചെയ്യും. അപ്പൊ ഈ അയോണൈസ് ചെയ്ത പാർട്ടിക്കിളിലൂടെ ഈ ചാർജിന് പെട്ടെന്ന് ഫ്ലോ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഈ ഇടിമിന്നൽ സംഭവിക്കുമ്പോൾ അത് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, അതിന് ഭൂമിയിലേക്ക് എത്താൻ ഉള്ള ഏറ്റവും എളുപ്പമുള്ള പാത്ത് ഏതാണോ അതാണ് അത് സ്വീകരിക്കുക. അപ്പോ നമ്മളൊരു തുറസായ സ്ഥലത്ത് ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ഇടിമിന്നലിനെ സംബന്ധിച്ച് നമ്മുടെ ശരീരമാണ് അതിന് ഏറ്റവും എളുപ്പം പാസ് ചെയ്യാൻ കഴിയുന്ന ഒരു പാത്ത്. അതുപോലെ തന്നെ ഉയർന്ന ടവറുകള്, മരങ്ങൾ, ഇവയൊക്കെ ഇടിമിന്നലിനെ പാസ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും എളുപ്പമുള്ള പാത്തുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇടിമിന്നൽ സമയത്ത് ഇതുകൊണ്ടാണ് നമ്മൾ തുറസായ സ്ഥലത്ത് നിൽക്കരുത് എന്ന് പറയുന്നത്. അപ്പൊ ഇനി മൊബൈൽ ഫോൺ എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് നോക്കാം. മൊബൈൽ ഫോൺ വർക്ക് ചെയ്യുന്നത്, മൊബൈൽ ഫോൺ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് റേഡിയേഷൻസ് വഴിയാണ്. അതായത് ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ വഴിയാണ് മൊബൈൽ ഫോൺ കമ്മ്യൂണിക്കേഷൻ സംഭവിക്കുന്നത്. ഈ റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ലൈറ്റ് എന്ന് പറയുന്നത് ഒരു റേഡിയേഷൻ ആണ്. അപ്പൊ അതിന്റെ ഫ്രീക്വൻസി വ്യത്യാസം അനുസരിച്ച് പല തരത്തിലുള്ള റേഡിയേഷൻസ് ഉണ്ട്. അതായത് ലൈറ്റ്, നമ്മൾ കാണുന്ന ലൈറ്റ് മുതൽ ഗാമ റേഡിയേഷൻ വരെ റേഡിയേഷൻസ് ആണ്. അപ്പൊ അതുപോലൊരു റേഡിയേഷൻ ആണ് നമ്മുടെ മൊബൈൽ ഫോണിലെ കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോ ഇടിമിന്നൽ വർക്ക് ചെയ്യുന്നത് കറണ്ട് ഫ്ലോ ആണ്. ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു കറണ്ട് ഫ്ലോ വഴിയാണ് ഇടിമിന്നൽ വർക്ക് ചെയ്യുന്നത്. പക്ഷെ മൊബൈൽ ഫോൺ വർക്ക് ചെയ്യുന്നത് റേഡിയേഷൻസ് വഴിയാണ്. റേഡിയേഷൻ വഴി ഉള്ള കമ്മ്യൂണിക്കേഷൻ ആണ് മൊബൈൽ ഫോണിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൊബൈൽ ഫോണും ഈ ഇടിമിന്നലും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ വേറൊരു പ്രശ്നം എവിടെയാണ് വരുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു മൊബൈൽ ഫോൺ ചാർജ് ചെയ്ത് വെക്കുകയാണ്. ചാർജ് ചെയ്യാൻ കുത്തി വെക്കുകയാണെങ്കിൽ ആ സമയത്ത് ഇടിമിന്നൽ ഉണ്ടെങ്കിൽ മൊബൈൽ ഫോണിനെ അഫക്ട് ചെയ്യാനും അത് നമ്മൾ അപ്പോൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ അഫക്ട് ചെയ്യാനും സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഈ മൊബൈൽ ഫോൺ പ്ലഗ് പോയിന്റിൽ കുത്തിയിരിക്കുന്നു. പ്ലഗ് പോയിന്റ് വൈദ്യുതി ലൈനിലേക്ക് കണക്റ്റഡ് ആണ്. അപ്പോൾ ഇടിമിന്നൽ സംഭവിക്കുന്ന സമയത്ത് ഇടിമിന്നൽ വൈദ്യുതി ലൈനിൽ വന്ന് വീഴുകയാണെങ്കിൽ അതുവഴിയുള്ള കറണ്ട് നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതുവഴി നമുക്ക് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ടിവിയുടെ ഒക്കെ പ്ലഗ് പോയിന്റ് ഊരിയിടണം ഇടിവെട്ടുന്ന സമയത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫ്രിഡ്ജിന്റെയും മറ്റ് ഇലക്ട്രിക്കൽ അപ്ലയൻസിന്റെ ആണെങ്കിലും പ്ലഗ് പോയിന്റ് നമ്മൾ ഊരിയിടണം എന്ന് പറയുന്നതിന്റെ കാരണം ഇതാണ്. അതായത് ഈ ഇലക്ട്രിസിറ്റി ലൈനിലൂടെ വരുന്ന ഇടിമിന്നൽ നമ്മുടെ ഉപകരണങ്ങളെ അഫക്ട് ചെയ്യാതിരിക്കാൻ. പക്ഷെ നമ്മൾ മൊബൈൽ ഫോൺ പ്ലഗ് പോയിന്റിൽ നിന്ന് ഊരിയിടുകയാണെങ്കിൽ, അതായത് പ്ലഗ് പോയിന്റും നമ്മുടെ മൊബൈൽ ഫോണിനും തമ്മിൽ യാതൊരു ബന്ധമില്ലെങ്കിൽ ഫ്രീ ആയിരിക്കുന്ന ഒരു മൊബൈൽ ഫോണിലേക്ക് ഇടിമിന്നൽ കൊള്ളാനുള്ള സാധ്യതയില്ല. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് സംസാരിക്കുമ്പോൾ, അതായത് വീടിന്റെ പുറത്ത് പോയി മൊബൈൽ ഫോൺ സംസാരിക്കണമെങ്കിൽ ഇടിമിന്നൽ കൊള്ളാനുള്ള സാധ്യതയുണ്ട്. അത് മൊബൈൽ ഫോൺ കയ്യിലുള്ളത് കൊണ്ടല്ല. മൊബൈൽ ഫോൺ കയ്യിലില്ലെങ്കിലും തുറസായ സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഇടിമിന്നൽ കൊള്ളാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഈ വ്യക്തികളൊക്കെ ഈ ഇടിമിന്നൽ ഏറ്റു എന്ന് പറഞ്ഞ വ്യക്തികളൊക്കെ തുറസായ സ്ഥലത്തായിരിക്കും നിൽക്കുന്നുണ്ടാവുക. യാദൃശികമായി അവരുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ടായി എന്ന് മാത്രം. ഇടിമിന്നൽ കൊണ്ടതും
ഈ മൊബൈൽ ഫോണും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അവര് മൊബൈൽ ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് ഇടിമിന്നൽ കൊണ്ടു എന്ന് മാത്രമാണ് ഉള്ളത്. അപ്പൊ ഇടിമിന്നൽ ഉള്ള സമയത്ത് നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തുറസായ സ്ഥലത്ത് നിൽക്കാതിരിക്കുക, അതുപോലെ മരങ്ങളുടെ ചോട്ടിലൊന്നും പോയി നിൽക്കാതിരിക്കുക. അതായത് ഈ മരത്തിലേക്ക് വരുന്ന ഇടിമിന്നൽ നമ്മളെ അഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഉള്ള സ്ഥലത്ത് നിന്നൊക്കെ ഒഴിഞ്ഞ് നമ്മളൊരു വീടിന്റെ ഉള്ളിലോ അങ്ങനെ അല്ലെങ്കിൽ ഒരു വാഹനത്തിന്റെ ഉള്ളിലോ മറ്റിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ നമ്മുടെ വീടിന്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് മൊബൈൽ ഫോൺ എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. അതുകൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാകുകയില്ല. ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ ഇടിമിന്നൽ കൊള്ളും, അതായത് ഇടിമിന്നലിന്റെ സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ ഇടിമിന്നൽ കൊള്ളും എന്നുള്ള പല വാർത്തകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതൊക്കെ തെറ്റായ അറിവില്ലായ്മ കൊണ്ട് അവര് സ്പ്രെഡ് ചെയ്യുന്നതാണ്. അപ്പോ ഇതിന്റെ ഉത്തരം ഇതാണ്, ചോദ്യത്തിന് ഉത്തരം. അതായത് ഇടിമിന്നൽ നമ്മുടെ മൊബൈൽ ഫോണിനെ അഫക്ട് ചെയ്യും എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഇല്ല എന്നാണ്. മൊബൈൽ ഫോണും ഇടിമിന്നലും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടൻ എത്തുന്നതാണ്. അതുവരെ ഗുഡ് ബൈ. Hold me close till I get up. Time is barely on our side.